നമസ്കാരം. ചെമ്മരി ആടുകളെപ്പറ്റി കേട്ടിട്ടുണ്ടോ? നാം ധരിക്കുന്ന രോമകുപ്പായങ്ങളെല്ലാം ഈ ചെമ്മരിയാടിൽ നിന്നും നമുക്ക് ലഭിക്കുന്നതാണ്. ഭംഗിയുള്ള രോമകുപ്പായങ്ങൾ മാത്രമല്ല, നാം ഉപയോഗിക്കുന്ന പലതരം കോട്ടുകളും ബെൽറ്റുകളും ഹാൻഡ് ബാഗുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളുമൊക്കെ ഒരർത്ഥത്തിൽ ക്രൂരതയുടെ പ്രതീകങ്ങളാണ്. ഇവയിൽ പലതും നിർമ്മിക്കുന്നതിനും അവയുടെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി പലതരം ജീവികളോട് മനുഷ്യൻ കാണിക്കുന്ന ക്രൂരതയാണ് ഇങ്ങനെ പറയുന്നതിന് അടിസ്ഥാനം. ഇത്തരം ക്രൂരതകൾക്ക് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. രോമകുപ്പായങ്ങളുടെ നിർമ്മാണത്തിനു വേണ്ടി ആശ്രയിക്കുന്ന ചെമ്മരി ആടുകളുടെ കാര്യം തന്നെ നോക്കുക. പ്രത്യേകമായി തീറ്റ കൊടുത്ത് വളർത്തുന്ന ചെമ്മരി ആട്ടിൻകുട്ടികളെ അവ ജനിച്ച് 48 മണിക്കൂറിനകം തന്നെ കൊന്നാണ് വില കൂടിയ ചിലയിനം രോമകുപ്പായങ്ങൾക്ക് ആവശ്യമായ രോമം ശേഖരിക്കുന്നത്. രോമം ചുരുളാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ശേഖരിക്കാനാണ് ഇപ്രകാരം ചെയ്യുന്നത്. ജനിച്ച് 50 മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇവയുടെ രോമം ചുരുണ്ടു തുടങ്ങുമത്രേ. ജീവനോടെയാണ് ഇവയുടെ തൊലി ഉരിക്കുന്നത് എന്നും ഓർക്കുക. മനോഹരമായ ബെൽറ്റുകളും ഹാൻഡ് ബാഗുകളും മറ്റും നിർമ്മിക്കുന്നതിനാവശ്യമായ പാമ്പിൻ തോൽ ലഭിക്കുന്നതിന് പാമ്പുകളെ ജീവനോടെ തൊലി ഉരിക്കുന്നു. പാമ്പുകളെ തല കീഴാക്കി പിടിച്ചോ, തല മരത്തിൽ ആണിയടിച്ച് ഉറപ്പിച്ചോ ഒറ്റ വലിക്ക് തൊലി ഉരിഞ്ഞെടുക്കുകയാണ് പതിവ്. ഷേവിംഗ് ബ്രഷുകളും ചിത്രകാരന്മാർക്കുള്ള ബ്രഷുകളും മറ്റും നിർമ്മിക്കുന്നതിനാവശ്യമായ പന്നിരോമം പന്നിയെ പിടിച്ചു കിടത്തി ബലമായി വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സൗന്ദര്യവർദ്ധക വസ്തുക്കളായ ഷാമ്പുവും മറ്റും വിൽപ്പനയ്ക്ക് മുമ്പ് പരിശോധിക്കുന്നതിനായി മുയലുകളോട് ചെയ്യുന്ന ക്രൂരത ഇതിലും കഠിനമാണ്. ഈ രാസവസ്തുക്കൾ അപകടകരമാണോ എന്ന് പരിശോധിക്കുന്നതിനായി അത് മുയലുകളുടെ കണ്ണിലൊഴിക്കുന്നു. മുയലുകൾക്ക് കണ്ണുനീർ ചാലുകൾ ഇല്ലാത്തതിനാൽ കണ്ണിലൊഴിച്ച ദ്രാവകങ്ങൾ ഒഴുകിപ്പോവുകയില്ല. തൽഫലമായി മുയലുകൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം ഭീകരമാണ്. അവ വേദന കൊണ്ട് പിടയും. പല സന്ദർഭങ്ങളിലും പരീക്ഷണങ്ങൾക്കു ശേഷം അവ അന്തരാകാറുണ്ട്. ഈ ക്രൂരത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒട്ടനവധി സംഘടനകൾ ഇന്ന് രംഗത്ത് വന്നിട്ടുണ്ട്. മൃഗങ്ങളെ ദ്രോഹിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന വസ്തുക്കളിൽ ഭൂരിഭാഗവും വെറും സുഖഭോഗ വസ്തുക്കളാണ് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.